ഇരുട്ട് നിറഞ്ഞ എന്റെ ജീവിതത്തിലേക്ക് ഒരു തകർച്ചയെ ഓർമ്മിപ്പിക്കാൻ എന്തിനീ ഓട്ടക്കാലിനെ കൂട്ടിക്കൊണ്ടുവന്നു? ആ ഓട്ടക്കാലണയിലാണ് മൂല്യത്തിന്റെ ആരംഭം. അതുകൊണ്ടാണ് വലിച്ചെറിഞ്ഞ ഈ മണി ഒരു മയിൽപ്പീലി പോലെ ഞാൻ സൂക്ഷിച്ചത്. ഇടിമണലിൽ നിന്ന് ഇടിമണലിലേക്ക് താഴ്ന്നുകൊണ്ടിരിക്കുകയാണ് ഞാൻ. കൂടെ താഴാൻ എന്റെ ചുമലിൽ നീ കൂടെ വേണ്ട കുട്ടി. മൂക്ക് മൂടിക്കഴിഞ്ഞു എന്ന് എനിക്കറിയാം. പിടിച്ചു കയറാൻ ഇനിയും ആ കൈകൾക്ക് കരുത്തുണ്ട്. ഇല്ല, പാറേപ്പള്ളിയിലെ തെമ്മാടിക്കുഴിയിലേക്ക് എന്റെ ശവം കൊണ്ടുപോകുന്നത് കാണാൻ ജനാലകൾ തുറക്കുന്ന ശബ്ദം ഞാൻ കേൾക്കുന്നു. ഉപ്പുകല്ലിൽ നിന്ന് കൂട്ടുകാരന് വെള്ളം കൊടുത്ത് എന്റെ തുളസിയെ വഞ്ചിക്കാൻ എനിക്ക് മനസ്സ് വരുന്നില്ല. എനിക്ക് ആ വാക്ക് മതി. ഇരുട്ട്